അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ഒരു ഡീപ്പ് ക്ലീനിങ് വീഡിയോ ആയിട്ടാണ്. ഫസ്റ്റ്ലി നമുക്കിതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്തെടുക്കണം. ഈ ഒരു റബ്ബർ ഗ്യാസ്കറ്റിൻ്റെ ഉള്ളിലായിട്ടാണ് അഴുക്ക് വന്ന് നിൽക്കുക. അപ്പോൾ ഫോൾ സ്മെല്ലിംഗ് ഒക്കെ ഉണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ മോൾഡൊക്കെ വന്ന് നിൽക്കും. അപ്പോൾ അതൊക്കെ ഇന്ന് ക്ലിയർ ചെയ്യണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ക്ലീനിങ് ലിക്വിഡ് റെഡിയാക്കി വെക്കുന്നുണ്ട്. വിനേഗറും ബേക്കിംഗ് സോഡയും ഒരുമിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കേണ്ടത്. ഇതൊരു സ്പ്രേയിങ് ബോട്ടിലോ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. ഇതിനെ ഒരു സ്പഞ്ച് യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഈ ഡ്രമ്മിലേക്ക് ഞാൻ ഈ ലിക്വിഡ് യൂസ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഡ്രമ്മിലുണ്ടാവുന്ന അഴുക്കും സോപ്പൊക്കെ ഒന്ന് ലൂസൻ ചെയ്യാൻ സഹായിക്കും. ഈ സെയിം സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് ഞാൻ ഗ്യാസ്കറ്റിൻ്റെ ഉള്ളിലും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു 5 മിനിറ്റ്സ് ഒക്കെ ഒന്ന് അവിടെ തന്നെ വെച്ചിട്ട് ഒരു ക്ലോത്ത് എടുത്തിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇവിടെ ബ്ലീച്ചിൻ്റെ ഫോം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അവിടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു മോൾഡ് കണ്ടുകൊണ്ട്. ഇത് നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. ഇനി ഒരു ക്ലോത്ത് എടുത്തിട്ട് ഇതൊക്കെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഡോറിനും ഔട്ടർ പാർട്ടിനും വേണ്ടിയിട്ട് ഞാൻ ഗ്ലാസ് ക്ലീനറാണ് യൂസ് ചെയ്തത്. ആദ്യം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ക്ലോത്ത് വെച്ചിട്ട് എല്ലാം ഒന്ന് ക്ലീൻ ഔട്ട് ചെയ്ത് കൊടുക്കും. ഇനി ഇതിൻ്റെ ഡിറ്റർജൻറ്റ് ട്രേ റിമൂവ് ചെയ്തെടുക്കണം. ഇങ്ങനെ ആ ഒരു സെൻറ്റർ പാർട്ടിലൊന്ന് ചെറുങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിത് റിമൂവ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഞാൻ ഇവിടെ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഡിറ്റർജൻറ്റ് കട്ട പിടിച്ചിട്ടൊക്കെ നിൽക്കും. അതൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ ഒരു ക്ലോത്ത് വെച്ച് ക്ലീൻ ആക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഫിൽറ്റർ ക്ലീൻ ആക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ അടിയിലായിട്ട് ഒരു ട്രേ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു ടവലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ ഫിൽറ്റർ എന്തായാലും ഓപ്പൺ ആക്കുമ്പോൾ ഒരുപാട് വെള്ളം പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ ഫ്ലോറിലൊക്കെ ആയി അതൊരു മെസ്സ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇങ്ങനെ മുകളിലൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഫിൽറ്റർ കവർ ഓപ്പണായി കിട്ടും. ശേഷം ഈ ഒരു പൈപ്പ് ഓപ്പൺ ആക്കണം. അപ്പോൾ അതിൻ്റെ വാട്ടർ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് കൂടുതൽ വാട്ടർ ഉണ്ടാവും കേട്ടോ. ഇനി ഈ ഫിൽറ്റർ ട്രാപ്പ് ഓപ്പൺ ആക്കാം. ഇതിലാണ് കോയിന് അതേപോലെ തന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വന്ന് നിൽക്കുക. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ക്ലീൻ ആക്കുന്നതുകൊണ്ട് തന്നെ അധികം ഒന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ സോക്സ് കാര്യങ്ങളിലല്ലോ ഞാൻ വാഷിംഗ് ബാഗാണ് യൂസ് ആക്കൽ. അപ്പോൾ അതൊക്കെ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ UAE ആണെങ്കിൽ ഇവിടുത്തെ ഡിസ്കൗണ്ട് സെൻറ്റർ അങ്ങനത്തെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാനൊന്ന് ബ്രഷ് വെച്ചിട്ട് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് ക്ലോത്ത് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നോർമൽ എല്ലാം ചെയ്ത പോലെ തന്നെ. ഇനി ഈ ട്രേയും ഫിൽറ്ററൊക്കെ ഞാൻ ഡിഷ് വാഷർ യൂസ് ചെയ്തിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ട്രേ ചെറുതായിട്ട് അപ്ലിഫ്റ്റ് ചെയ്തിട്ട് ഉള്ളിലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഫൈനലി കുറച്ച് ലിക്വിഡ് ഒഴിച്ചിട്ട് ഞാൻ ഡ്രം ക്ലീനിലേക്ക് ഓണാക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അഴുക്കൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഓഫായി കഴിഞ്ഞാൽ ഓപ്പൺ ആക്കിയിട്ട് ഈ ഒരു ഗ്ലാസ് ഡോറിൻ്റെ ഇൻസൈഡും അതേപോലെ തന്നെ ഈ ഗ്യാസ്കറ്റിൻ്റെ ഉള്ളും ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ വാഷിംഗ് മെഷീന് ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഡെയിലി യൂസ് ആക്കുന്ന ആൾക്കാരാണെങ്കിലും മന്ത്ലി വൺസ് എങ്കിലും ഡീപ്പ് ക്ലീൻ ചെയ്യണം. അതേപോലെ തന്നെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഡോറ് ക്ലോസ് ചെയ്ത് വെക്കരുത്. അതിനൊന്ന് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ ആക്കിയിട്ട് തന്നെ വെക്കണം. ഞാൻ ഈ ഒരു ടൈപ്പിലാണ് ഓപ്പൺ ആക്കി വെക്കൽ. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ ഫംഗസ് വരും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാം. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.